കാണുന്ന ദിവസം ഓർക്കുക, ഈ പാപം നിറഞ്ഞ ലോകത്ത്, വഞ്ചനയുള്ള ലോകത്ത്, ചതിയുള്ള ലോകത്ത് ഇന്ന് പകൽക്കാലം ഞാനും നിങ്ങളും ആയിരിക്കുന്ന ഇടങ്ങളിൽ ഒത്തിരി പാപത്തിന്റെ കിരണങ്ങൾ, പാപത്തിന്റെ പൊടികൾ നാം അറിയാതെ നമ്മുടെ ശരീരത്ത്, നമ്മുടെ ഹൃദയത്തിൽ നാം അറിയാതെ ചില ചിന്തകൾ, ചില നോട്ടങ്ങൾ, ചില സംസാരങ്ങൾ, അറിയാത്ത ചില പ്രവൃത്തികളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുള്ളൂ. പക്ഷേ ഇന്ന് പകൽക്കാലം ഒരു വസ്ത്രം വെള്ളത്തിലിട്ട് കെട്ടിക്കുന്നത് പോലെ യേശുവിന്റെ രക്തം സർവ്വ പാപവും പോക്കി ശുദ്ധീകരിക്കുമെങ്കിൽ കർത്താവേ, ഇന്ന് പകൽക്കാലം എന്റെ ആരാധന ഞാൻ അർപ്പിക്കുമ്പോൾ എന്റെ കർത്താവ് പ്രസാദിക്കുക, എന്റെ കർത്താവ് എന്റെ ആരാധനയിൽ ഉപദ്രവിക്കാതെ എന്നെ ആശീർവദിക്കുവാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നാം ഒരു ഹോട്ടലിൽ നാം ഫുഡ് കഴിക്കുവാൻ ചെല്ലുമ്പോൾ കുക്ക് ചെയ്യുന്ന വ്യക്തിയും അതുപോലെ സപ്ലൈ ചെയ്യുന്ന വ്യക്തിയുടെയും കരനിർമ്മലമല്ലെങ്കിൽ കുക്ക് ചെയ്യുന്ന സ്ഥലം വൃത്തിയല്ലെങ്കിൽ നാം ഭക്ഷണം കഴിക്കാതെ ഇറങ്ങി വരും. വിശപ്പില്ലാത്തത് കൊണ്ടല്ല, ഓർക്ക, നേരത്തോട് നേരം കഴിഞ്ഞു മടിച്ചു പോകുന്ന ഭക്ഷണത്തിന്റെ മുമ്പിൽ ഇത്രയും മറപ്പാണെങ്കിൽ തേജസ് വലിച്ചുറ്റി ഇറങ്ങി വരുന്ന സർവശക്തന്റെ മുമ്പിൽ ഇന്ന് പകൽക്കാലം നാം എത്ര പരിശുദ്ധമായിരിക്കണം, എത്ര വിശുദ്ധമായിരിക്കണം. അതുകൊണ്ട് കർത്താവേ, ഇന്ന് പകൽക്കാലം എന്റെ കണ്ണുകൊണ്ട്, എന്റെ ചിന്തകൾ കൊണ്ട്, എന്റെ ഹൃദയങ്ങൾ കൊണ്ട്, എന്റെ കൈകൾ കൊണ്ട് ഞാൻ ചെയ്ത പാപങ്ങൾ ഇന്ന് പകൽക്കാലം എന്നോട് ക്ഷമിക്കണമേ, അങ്ങയുടെ രക്തത്താൽ എന്നെ കഴുകണമേ എന്നുള്ള വലിയ പ്രാർത്ഥന ബോധ്യത്തോടെ നാം തിരുസന്നിധിയിലായിരിക്കുമ്പോൾ നമുക്കെല്ലാം അറിയാവുന്ന പാട്ടിന്റെ വരികൾ കരകളടിക്കേണ്ട, കണ്ണുകളെ അടച്ച് ഹൃദയ കണ്ണുകളെ തുറന്നുകൊണ്ട് ഇന്ന് പകൽക്കാലം കർത്താവിന്റെ പൊന്മുഖത്തേക്ക് നോക്കി നമുക്കും ചേർന്ന് പാടാമല്ലോ.
നിത്യാവസാനമേ കർത്താവിനോട് കൂടെ നിത്യാവസാനമേ. എല്ലാ കണ്ണുകളും അടയട്ടെ, എല്ലാ ഹൃദയങ്ങളും ദൈവത്തിലേക്ക് ഉയരട്ടെ. ഭക്തൻ പാടുന്നത് പോലെ അവനിടം വിട്ടു ശരീരബന്ധനായി ലോകെ അലഞ്ഞാലും ഞാനൻ വീടോടടുക്കുമേ. ഒരു ഭക്തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രത്യാശ ഇതാണ്, എങ്ങനെയെങ്കിലും എൻ്റെ ആത്മമണവാളനെ എനിക്കൊന്ന് കാണണം. വേഗത്തിൽ ദുഃഖമില്ലാത്ത, ദുരിതമില്ലാത്ത, വേദനയില്ലാത്ത, കഷ്ടതയില്ലാത്ത, ഡയാലിസിസ് ഇല്ലാത്ത ആ നല്ലൊരു തുറമുഖത്തിൽ ചെന്നെത്തണമെന്നാണ് ഭക്തൻ പാടുന്നത്. കാലം ഈ ആരാധന കടന്നു വന്നിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും വേഗമരുന്നവനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വന്ദനം പറയുകയാണ്. ഒരു പകലും കൂടെ ദൈവത്തെ ആരാധിക്കാൻ കർത്താവ് കൃപ നൽകി. ഒരു വർഷത്തിന്റെ പകുതി മാസത്തിലേക്ക് നമ്മൾ വന്നെത്തി. ഇവിടം വരെ ഓടി വന്നത് പണം കൊണ്ടല്ല, ബന്ധം കൊണ്ടല്ല, ദൈവം നമ്മുടെ കൂടെ ഇരുന്നത് കൊണ്ട്. നമ്മൾ വന്നതല്ല, അവൻ നമ്മളെ കൊണ്ടുവന്നതാ. നടന്നതല്ല, അവൻ നമ്മളെ നടത്തിയതാ. ഇന്നലകളിൽ അവൻ നമ്മളെ കൊണ്ടുവന്നുവെങ്കിൽ, ഇന്നവൻ നിർത്തിയെങ്കിൽ നാളെയും നിർത്തുവാൻ നമ്മുടെ കർത്താവ് ശക്തനാണ്. പകരം കൊടുക്കുവാൻ ആരാധനയല്ലാതെ, പകരം കൊടുക്കുവാൻ സ്തുതികളല്ലാതെ, പകരം കൊടുക്കുവാൻ നന്ദിയല്ലാതെ മറ്റൊന്നും നമ്മുടെ മുമ്പിലില്ല. വിശുദ്ധ ബൈബിൾ പ്രഖ്യാപിക്കുന്നത് എങ്ങനെയാണ് നന്ദി കൊടുക്കേണ്ടത്, എങ്ങനെയാണ് ദൈവത്തെ ആരാധിക്കേണ്ടത്, എങ്ങനെയാണ് ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടത്? പകുതി കൊണ്ടല്ല, കാൽഭാഗമല്ല. എങ്ങനെയാണ്? പൂർണ്ണ ശക്തിയോട്, പൂർണ്ണ മനസ്സോട്, പൂർണ്ണാത്മാവോട്. അവർക്കെല്ലാം സമ്മർദ്ദ ജലത്തെയല്ല ആരാധിക്കേണ്ടത്. കൈകളടിക്കണം, കണ്ണുകൾ അടയ്ക്കണം, പാട്ട് പാടാമെന്ന് സമ്മർദ്ദ ജലത്തെയല്ല ആരാധിക്കേണ്ടത്. എന്റെ ദൈവം എനിക്കൊരു ആയുസ് തന്നു. എന്റെ ദൈവം ഓർക്കുക, ഒരു വർഷക്കാലം മാത്രമല്ല, 6 മാസം മാത്രമല്ല, അമ്മയുടെ ഉദരം മുതൽ ഈ പ്രായം വരെയും തിന്മയൊന്നും ചെയ്യാതെ നന്മ ചെയ്ത ദൈവത്തിന് പകരം കൊടുക്കുവാൻ ആരാധന മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഭക്തൻ പാടിയ വരികൾ, എന്നെ കരുതുവാൻ, കാക്കുവാൻ, പാലിപ്പാൻ യേശു എന്നും മതിയായവൻ. ഓർക്കുക, ഒരു മണത്തരി പോലും വന്ന് വീടാതെ. ഓർക്കുക, എന്നെ കാത്ത ഒരു ദൈവമുണ്ട്, എന്നെ പരിപാലിച്ച ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് പാട്ട് താളുകളിൽ അങ്ങനെ നമുക്ക് പാടുവാൻ കഴിയുമല്ലോ. പാട്ടുകൾ എല്ലാവരും കയ്യിൽ ലഭിച്ചെന്ന് വിശ്വസിക്കുന്നു. ആർക്കെങ്കിലും പാട്ട് ലഭിക്കാത്തതുണ്ടെങ്കിൽ അടുത്തിരിക്കുന്നവർ ചോദിച്ച് അത് വാങ്ങണമേ എന്ന് ദൈവനാമത്തെ ഓർമ്മപ്പെടുത്തുകയാണ്. ആ പാട്ടിന്റെ വരികൾ പാടി ചേർന്നടിച്ച്, കരങ്ങളെ ചേർന്നടിച്ച് നമ്മുടെ ദൈവത്തെ ഇന്ന് നമുക്ക് കാലം ആരാധിക്കാമല്ലോ.
നമ്മുടെ പിതാക്കന്മാരൊക്കെ രക്ഷപ്പെട്ടു പോയത് ശത്രുവിന്റെ പാളയത്തിൽ പിടികൊടുക്കാതെ, ശത്രുവിന്റെ പാളയത്തിനകത്ത് ജയത്തിന് കുടിമുഴക്കിയത് ആരാധനയുടെ ശക്തി വെളിപ്പെട്ടപ്പോഴാ, ആരാധനയുടെ മഹത്വം വെളിപ്പെട്ടപ്പോഴാ, ആരാധനയുടെ പ്രസൻസ് വെളിപ്പെട്ടപ്പോൾ ഓർക്കുക, ശത്രു പാളയത്തിന് പിടിച്ചു നിൽക്കുവാൻ കഴിയില്ല. നമുക്കറിയാം, 2 ഭക്തന്മാരായിരിക്കുന്ന വ്യക്തികൾ കാരാഗ്രഹത്തിൽ ആരാധന തുടങ്ങി. ഇന്നലകളിൽ നടക്കാത്ത ആരാധനകൾ കാരാഗ്രഹത്തിൽ തുടങ്ങിയപ്പോൾ ഓർക്കുക, കർത്താവ് ചിന്തിച്ചില്ല, അയ്യോ ഓർക്കുക, ഇന്നലകളിൽ നടക്കാത്ത ആരാധന കാരാഗ്രഹത്തിൽ നടന്നതുകൊണ്ട് ദൈവത്തിന് പ്രവർത്തിക്കാതിരിക്കുവാൻ കഴിഞ്ഞില്ല. ഓർക്കുക, 2 ഭക്തന് വേണ്ടി ദൈവം കാരാഗ്രഹത്തിന് മേൽക്കൂലിയല്ല സ്നേഹിത പൊളിച്ചത്, കാരാഗ്രഹത്തിനെ അടിത്തറയെ പൊളിച്ചിട്ട് പ്രാർത്ഥിക്കുന്നവരെ പരിശുദ്ധാത്മാവ് കൈക്ക് പിടിച്ച് പുറത്തു കൊണ്ടുവന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം ആരാധിക്കുവാൻ വില കൊടുക്കുവാൻ തയ്യാറായ, ഇന്ന് പകൽക്കാലം നീ അറിയാതെ നിന്റെ മുമ്പിൽ ശത്രു കൊത്തിപ്പൊക്കിയ ചില കാരാഗ്രഹത്തെ ഇന്നത്തെ ആരാധന പരിശുദ്ധാത്മാവ് പൊളിക്കും. നീ പൊളിക്കാൻ പോകണ്ട, നീ യുദ്ധം ചെയ്യണ്ട, നീ മസിന് പിടിക്കണ്ട, നീ മറുപടി പറയണ്ട. നീ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിന് ഇന്ന് പകൽ നിന്നെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറായ ദൈവാത്മാവ് നിന്നെ ഉയർത്താനിടയായി മാറും. അങ്ങനെ ഇന്ന് പകൽക്കാലം നമുക്കെല്ലാം എഴുന്നേറ്റ് നിന്നുകൊണ്ട് ചില പാട്ടിന്റെ വരികളൊക്കെ പാടി നമ്മൾ ആരാധിക്കുവാൻ പോകുകയാ. എഴുന്നേറ്റ് നിൽക്കുവാൻ ആരോഗ്യമുള്ളവർ, ശരീരത്തിന് അസ്വസ്ഥതയില്ലാത്തവരെല്ലാം ഒന്ന് എഴുന്നേറ്റ് നിന്നുകൊണ്ട് ചില പാട്ടിന്റെ വരികളൊന്നും ചേർന്ന് പാടി നമ്മുടെ ദൈവത്തെ നമ്മൾ ആരാധിക്കുവാൻ പോകുകയാ. ഓർക്കുക, നല്ല ചേറുണ്ട്, നല്ല ഫാനുണ്ട്, നല്ല കാലാവസ്ഥയാണ്. പക്ഷേ ഇന്ന് പകൽക്കാലം ഓർക്കുക, ചൂട് തട്ടാതെയോ വെയിൽ കൊള്ളാതെയോ ഇതിന്റെ അകത്ത് ലാഘവത്തോടെ ഇരുന്ന് പോകാനല്ല. ഇന്ന് പകലൊക്കെ പ്രാർത്ഥനയുടെ വേലി എവിടെയെങ്കിലും പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ, അഭിഷേകത്തിന്റെ അളവ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്ന് പകലൊക്കെ പ്രാർത്ഥനയുടെ മൂർച്ച കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ആരാധനയിൽ അത് തിരിച്ചു പിടിക്കുന്ന പകലായി മാറുക. ചിലത് ഇന്ന് പകലൊക്കെ ദൈവഹിതമില്ലാത്തതൊക്കെ എറിഞ്ഞു കളഞ്ഞിട്ട് ദൈവമേൽപ്പിക്കുവാനുള്ളത് ചിലത് ഇന്ന് പകലൊക്കെ കരസ്ഥമാക്കുന്ന പകലാണ്. അതുകൊണ്ട് ഇന്ന് പകലൊക്കെ ഭക്തന്മാരുടെ വരികളിങ്ങനെയാ, വാഴ്ത്തി സ്തുതിക്കുമെന്നും ഞാൻ എന്റെ താഴ്ചയിൽ ഓർത്ത ഈശ്വരി, എന്റെ താഴ്ചയിൽ എന്നെ ഓർത്ത ഒരു ദൈവമുണ്ട്. രക്തബന്ധങ്ങൾ കൈവിട്ടു, സ്നേഹിതന്മാർ കൈവിട്ടു, കൂട്ടുവിശ്വാസികൾ കൈവിട്ടു, പക്ഷേ ചേറ്റിൽ കിടന്ന എന്നെ കൈക്ക് പിടിച്ച് ഹീനപാത്രമായിരിക്കുന്ന എന്നെ മാനപാത്രമാക്കിയെങ്കിൽ, ശ്രേഷ്ഠന്മാരോടൊപ്പം എന്നെ പതിയിരുത്തുമെങ്കിൽ, ആ ബോധ്യത്തോടെ ആ പാട്ടിന്റെ വരികൾ പാടി നമ്മുടെ ദൈവത്തെ നമുക്ക് സ്തുതിക്കാമല്ലോ. സ്തോത്രം, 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 സ്തോത്രം.
ഇന്ന് പകലെല്ലാം കണ്ണുകൊണ്ടും അടയട്ടെ. എത്രമാത്രം നന്ദി പറഞ്ഞാലും എത്രമാത്രം സ്തുതിച്ചാലും മതി വരത്തില്ല. ഒരു ദിവസം ഇസ്രായേലിലെ രാജാവായിരിക്കുന്ന ദാവീദ് ഒരു ദിവസം പെട്ടകത്തിന് മുമ്പിൽ നൃത്തം ചെയ്തു. തന്റെ ഭാര്യ മീഖയോട് പറഞ്ഞു, മനുഷ്യ, നിങ്ങളൊരു ഇസ്രായേലിലെ രാജാവില്ലേ? നിങ്ങൾക്കൊരു പ്രൗഢിയുണ്ട്. നിങ്ങൾ സാധാരണ മനുഷ്യനെ പോലെയല്ല, നിങ്ങൾ ഒരു രാജാവാണ്. നിങ്ങൾ ആ പ്രൗഢി, നിങ്ങളുടെ ഓർക്ക് ആ വില, നിങ്ങളുടെ പൊസിഷൻ മനസ്സിലാക്കി വേണ്ടേ നിങ്ങൾ ഓർക്ക് ആ പെട്ടകത്തിന് മുമ്പിൽ നിൽക്കുവാൻ. പക്ഷെ പുള്ളി പറയുകയാണ്, ഇനി നിനക്ക് ഞാൻ രാജാവ് എന്നൊരു ഭർത്താവായിരിക്കും നിനക്ക് കിട്ടിയത്. പക്ഷേ വനാന്തരങ്ങളിൽ തള്ളപ്പെട്ട എന്നെ ഇസ്രായേലിന്റെ രാജാവായി പുറത്തു കൊണ്ടുവന്നത് എന്റെ കർത്താവാണെങ്കിൽ എനിക്ക് എങ്ങനെ പെട്ടകത്തിന് മുമ്പിൽ തുള്ളാതിരിക്കുവാൻ കഴിയോ? എങ്ങനെ എന്റെ ദൈവത്തെ ആരാധിക്കാതിരിക്കുവാൻ കഴിയോ? എങ്ങനെ എന്റെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാതിരിക്കുവാൻ കഴിയും? ഇല്ലായ്മയിൽ നിന്ന്, ശൂന്യതകളിൽ നിന്ന് ചേറ്റിക്കിടുന്ന എന്നെ ദൈവം ഇന്ന് പകൽക്കാലം ഈ ഭൂമിയുടെ പരപ്പിൽ വ്യക്തിത്വങ്ങളെ നിലനിർത്തി കുടുംബവും ആരോഗ്യവും എല്ലാം എനിക്ക് തന്നുവെങ്കിൽ ആരാധനയുടെ കാര്യത്തിൽ എനിക്ക് മടിപ്പില്ല. എന്റെ പൊസിഷൻ നോക്കിയല്ല ഞാൻ ആരാധിക്കുന്നത്. വലിയവനായ ദൈവത്തിന് മുമ്പിൽ ചെറിയവനായ എനിക്കും നിങ്ങൾക്കോ ദൈവത്തെ ആരാധിപ്പാൻ കർത്താവ് കൃപ നൽകിയോ? ഇത്രയും നേരം നമ്മൾ കരങ്ങൾ തട്ടി ആരാധിച്ചു. ഇനി കരങ്ങൾ തട്ടണ്ട, ക്രൂശിനെ ധ്യാനിച്ചുകൊണ്ട് ആ വലിയവനായ ദൈവത്തെ ഇന്ന് പകൽക്കാലം നമുക്ക് സ്തുതിക്കുവാൻ ലഭിച്ച ഭാഗ്യം എത്ര വലുതാണ്. കരങ്ങൾ അടിക്കണ്ട, കണ്ണുകളെ തുറക്കണ്ട. ഇന്ന് പകൽക്കാലം കണ്ണുകളെ അടച്ചുകൊണ്ട് ധ്യാനിച്ച് ഇന്ന് പകൽക്കാലം ചില പാട്ടിന്റെ വരികൾ പാടുവാൻ കർത്താവിൽ ശരണപ്പെടുകയാ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അവൻ എല്ലാവരുടെ ഒപ്പം ഇരിക്കുവാൻ പറ്റുന്ന ഒരു ആരാധന പുരുഷനല്ല. ലോകത്തിൽ ഒത്തിരി ദൈവങ്ങളുണ്ട്, ഒത്തിരി ആരാധന പുരുഷരുണ്ട്. അവരൊപ്പം ഇരിക്കുന്നവനല്ല നമ്മുടെ കർത്താവ്. അവരുടെയൊക്കെ മീതെ അത്യുന്നതൻ, സർവശക്തൻ, വലിയവനായ ദൈവം ഇന്ന് പകൽ നമ്മുടെ മധ്യത്തിൽ വന്നിട്ടുണ്ട്. എന്തിനാണ്? നമ്മുടെ ആരാധന സ്വീകരിക്കുവാൻ. ദൈവിക വിടുതൽ അനുഭവിച്ചവർ, ദൈവിക കരുതൽ അനുഭവിച്ചവർ, ദൈവിക സ്നേഹം അനുഭവിച്ചവരുടെയൊക്കെ ആരാധന മനസ്സോടെയാണോ, പൂർണ്ണശക്തിയോടെയാണോ, പൂർണ്ണ ബലത്തോടെയാണോ എന്നൊക്കെ നമ്മുടെ കർത്താവ് വീക്ഷിക്കുവാൻ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ ബോധ്യത്തോടെ, വളരെ ഭയത്തോടെ നമുക്കെല്ലാം അതാത് സ്ഥാനത്ത് താന്നിരിക്കാമല്ലോ. എല്ലാ വിധികൾക്കും അതാത് സ്ഥാനത്ത് താന്നിരിക്കുമ്പോൾ ഇന്നത്തെ മീറ്റിംഗിന്റെ അനുഗ്രഹത്തിനായി നാം എല്ലാം വളരെ